ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുന്ന ഒരു സീസൺ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കവേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നൊരുക്കങ്ങൾക്കുള്ള നാല് വെല്ലുവിളികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, മാനേജർ. ഏതൊരു ടീമിലെയും സുപ്രധാനപ്പെട്ട ഘടകം മാനേജർ അല്ലെങ്കിൽ കോച്ച് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇത്ര റിസ്ക് എടുക്കാൻ സാധിക്കില്ല. ഇവിടെ ഈ സ്ഥാനത്തിന്റെ പ്രാധാന്യം മൂർധന്യാവസ്ഥയിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി പുതുതായി എത്തുന്ന ഈ വ്യക്തിയാണ് ക്ലബിന്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. റൂമറുകൾ ശരിയാണെങ്കിൽ കോച്ചിന്റെ ശൈലിക്കോ നയത്തിലോ ഉപരി റിസൾട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതക്കനുസരിച്ചാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ വെല്ലുവിളി ഇന്ത്യൻ താരങ്ങളുടെ അപ്രീതിയാണ്. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം 11 ഇന്ത്യൻ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ നിരസിച്ചു എന്ന്. ഇതിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇനി കളിക്കാർ ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കാൻ ഒന്നും മടിക്കും. ബ്ലാസ്റ്റേഴ്സ് നല്ല ഓഫറുകൾ മുന്നോട്ട് വെച്ചാലും മറ്റ് ക്ലബുകളിൽ നിന്ന് നല്ല ഓഫർ വരാതിരിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ ചൂസ് ചെയ്യുക. അതായത് ബ്ലാസ്റ്റേഴ്സ് ISL ട്രാൻസ്ഫർ മാർക്കറ്റിൽ രണ്ടാം നിര മാത്രമായി. കാര്യം, നമ്മൾ ഒരുപാട് യുവതാരങ്ങൾക്ക് അവസരം നൽകുന്ന ഒരു ക്ലബാണെങ്കിലും ലീഗിലെ ഏറ്റവും മോശം ടീം എന്ന അപവാദം പേറിയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ മോശം റിസൾട്ട് ഈ ടീമിലെ യുവതാരങ്ങളുടെ വളർച്ചയും സാരമായി ബാധിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിലെ പല കളിക്കാരും ഫുൾ പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോവയുടെ സൈഡ് ബെഞ്ചിലെ കളിക്കാർ ഇതിലും വേഗത്തിൽ വളരുന്നു എന്നുള്ളത് നമ്മുടെ ഒരു കുറവ് തന്നെയാണ്. ഈ സാമൂഹിക അന്തരീക്ഷം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന രണ്ടാമത്തെ വെല്ലുവിളി. മൂന്നാമത്തെ വെല്ലുവിളി COVID-19 ആണ്. COVID-19 സെക്കൻഡ് വേവ് എല്ലാ മേഖലകളെയും സാരമായി ബാധിക്കും എന്നറിയാലോ, ഫുട്ബോളും ഒരു എക്സെപ്ഷൻ അല്ല. ഇതിലെങ്ങനെയൊക്കെയാണ് COVID-19 ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളിയാവുക? കൊറോണ കാരണം ഒസ്വാൾഡോ ആൻഡ്രിക്കസ് എന്ന കളിക്കാരൻ കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ മടിച്ച വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ പ്രവണത ഭാവിയിൽ ആവർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മാത്രമല്ല, ഒരു ബയോ ബബിളിനുള്ളിലാണ് കഴിഞ്ഞ വർഷം ISL നടന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒരു ചട്ടക്കൂടിനുള്ളിൽ വർക്ക് പ്രഷറിൽ ജീവിക്കുന്ന കളിക്കാരുടെ മാനസിക വ്യഥകളെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇതിനെപ്പറ്റി കഴിഞ്ഞ ISL കഴിഞ്ഞപ്പോൾ പല പ്രമുഖ വിദേശ താരങ്ങളും പറഞ്ഞത് ഇങ്ങനെയാണ്, അടുത്ത വർഷവും ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടാണ് ഇന്ത്യയിൽ ലീഗ് നടത്തുന്നതെങ്കിൽ കോൺട്രാക്ട് പുതുക്കുന്നതിനെ പറ്റി ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. പല യൂറോപ്യൻ ലീഗുകളും ഓപ്പൺ ആവുമ്പോൾ ISL ക്ലോസ്ഡ് ആവുന്നത് ഒരുപക്ഷെ തിരിച്ചടി ആയേക്കാം. കളിക്കാരെ സൈൻ ചെയ്യുന്നതിന് മാത്രമല്ല പ്രീ സീസൺ ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നതിനും COVID-19 വിലങ്ങുതടിയാണ്. നല്ല പ്ലാൻഡ് ആയിട്ടുള്ള പ്രീ സീസൺ മത്സരങ്ങളുടെ അഭാവം കഴിഞ്ഞ വർഷം നമ്മളെ എത്രത്തോളം ബാധിച്ചു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. COVID-19 എല്ലാ ടീമുകളെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ സെറ്റ് ആവാത്ത ടീമുകൾ കൂടുതൽ സ്ട്രഗിൾ ചെയ്യും. ഓർക്കണം, നമ്മളിവിടെ വീണ്ടും അഴിച്ചുപണിക്ക് പ്ലാൻ ചെയ്യുകയാണ്. നാലാമത്തെ വെല്ലുവിളി ബഡ്ജറ്റ് തന്നെയാണ്. പണ്ടത്തെ അതേ ബഡ്ജറ്റിൽ ഇനി വണ്ടി ഓടുമെന്ന് തോന്നുന്നില്ല. കളിക്കാരെ, പ്രത്യേകിച്ച് ഇന്ത്യൻ കളിക്കാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിവിലധികം പൈസ എറിയേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഒരേ പൊസിഷനിൽ തന്നെ ഒന്നിലധികം കളിക്കാരെ എടുത്തു വെക്കേണ്ടി വരും. ഇനി അന്വേഷിച്ചാലും നമുക്ക് വേണ്ട പൊസിഷനിൽ കളിക്കാൻ പറ്റുന്ന കളിക്കാരെ കിട്ടുമോ എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് ATK ഒക്കെ ചെയ്യുന്നത് പോലെ കിട്ടുന്ന കളിക്കാരെയൊക്കെ പൊസിഷനോ വേതനമോ നോക്കാതെ കൂട്ടിവെച്ചാൽ അത് ഉപകാരപ്പെടും. ഈ ഒരു അവസ്ഥയിൽ പണവും വലിയ വിലങ്ങുതടിയാണ്. ആദ്യത്തെ മൂന്ന് പരിമിതിക്കൊപ്പം ബഡ്ജറ്റ് കൂടി ഇല്ലാതാവുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവും. എന്തായാലും ഇത്തവണ പ്രതീക്ഷകളും എക്സാജറേഷനും ഒരല്പം കുറച്ചു വെക്കാം. എങ്കിലും എന്നുവെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് തിരുനാളം കെടരുത്, അത് അണയാതെ കാത്തു സൂക്ഷിക്കണം. വീഡിയോയുടെ അവസാനിക്കുന്നു. നന്ദി.